ഏട്ടന്മാരെ ഒന്ന് പച്ചക്കാട് വരെ ഒന്ന് വരാൻ പറ്റുമോ? നിങ്ങൾക്കൊരു പൂച്ചയുടെ ഇതിൻ്റെ രോമമൊക്കെ പൊഴിഞ്ഞു പോകുന്ന സങ്കടം കൊണ്ട്. സാധാ യൂട്യൂബേഴ്സ് ഒന്നും പെട്ടെന്നൊന്നും മെസ്സേജ് ഇട്ടാൽ എടുക്കൂല്ല, ഒന്നുമില്ല. ഞാൻ നിങ്ങൾ വിചാരിച്ചതിനെക്കാട്ട് അപ്പുറത്താ. ഓക്കെടാ, ഓക്കെ, ഞങ്ങൾ നാളെ വരാൻ നോക്കട്ടോ. ചെറിയ തിരക്കാണ്, ഞാൻ നാളെ വരാൻ നോക്കാം. നിന്നെ വിളിക്കുന്നുണ്ട്. താങ്ക്സ് ഇക്ക. കുറേ വട്ടം ശ്രമിച്ച് എത്രയും പെട്ടെന്നൊന്ന് വരണേ. അതിനൊട്ടും സുഖമില്ലാത്തതുകൊണ്ടാണ്. ഒരുപാട് നന്ദി. വളരെ ഗൗരവമുള്ള ഒരു കേസാണ് നമ്മുടെ കോക്കാച്ചി ഫാമിലി ഇന്ന് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു പൂച്ചയ്ക്ക് നമ്മുടെ തക്കുടുവിൻ്റെ ഒക്കെ മാതിരി, അല്ലെങ്കിൽ നമുക്ക് മുമ്പ് കിട്ടിയ ലക്കീനൊക്കെ പോലെയുള്ള നല്ല കടുത്ത ഫംഗസ് ഞങ്ങൾ അതിന്റെ ഫോട്ടോസും വീഡിയോസും മാത്രമേ കണ്ടിട്ടുള്ളൂ. അവര് ഞങ്ങളെ വിളിച്ചിട്ട് കരയായിരുന്നു. ഞങ്ങളൊന്ന് അത് പോയി നോക്കാം, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാന്നുള്ള രീതിയിൽ ഇന്ന് ഞങ്ങൾ തീരുമാനിച്ച് അങ്ങോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ കോക്കാച്ചി ഫാമിലിയുള്ള എല്ലാവരും നമ്മുടെ കൂടെ പോര്. നമുക്ക് എല്ലാവർക്കും കൂടെ എന്താ ചെയ്യാൻ പറ്റാന്നുള്ളത് നമുക്ക് അവിടെ പോയി നോക്കാം. നമ്മൾ ഓൺ ദ വേ ആണ്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേര് പച്ചക്കാട് എന്നാണ്. അതായത് നമ്മുടെ ഇരവഞ്ഞിപ്പുഴ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഞങ്ങളുടെ നാട്ടിലെ കോഴിക്കോട് ജില്ലയിലുള്ള ആ ഇരവഞ്ഞിപ്പുഴന്റെ ഇതാണ്. അതിൻ്റെ ഇടയിൽ കൂടെയുള്ള നല്ല അതിമനോഹരമായിട്ടുള്ള റോഡാണ്. പഴയ മസ്റ്റർ ഓഫീസൊക്കെ ഉണ്ടോ കാണുന്നത്. ഒരു വലിയ എസ്റ്റേറ്റ് ആണ്. അപ്പോൾ നമ്മളവിടെ എത്താനായി, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കൂടെ പോരും കേട്ടോ. പറ, എന്താ പ്രശ്നം? പറ. പൂച്ചയ്ക്ക് എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് രോമൊക്കെ പോകുന്നു കാലിൻ്റെ അവിടത്തേക്ക്. പിന്നെ ചെവിയൊക്കെ ഇങ്ങനെ മാന്തി മുറിയാക്കുന്നു. എന്താണെന്ന് അറിയില്ല. ഞാൻ എന്നിട്ട് ഇങ്ങനെ കുറേ മെസ്സേജൊക്കെ അയച്ചു നോക്കി, കാണാത്തോണ്ടാവും. എന്തോ മാതിരി. വീട്ടിലാണല്ലേ? അല്ല, അവിടെ വീട്. പോയി നോക്കാം. വണ്ടി അങ്ങോട്ട് പോലല്ലോ? ഇല്ല, വണ്ടി അതിൽ കൂടെ റോഡുണ്ട്. പക്ഷെ റോഡ് നടക്കാം. നീ നടന്നു. ഇനി വാ. എന്താ പേരെന്താ? അഭിനന്ദ്. എത്രയാ പഠിക്കണേ? 9. എനിക്ക് നിങ്ങളെ ഒരു കുഞ്ഞാപ്പീനെ ഓഡിറ്റോറിയത്തിന്റെ അറിഞ്ഞ് എടുത്തുകൊണ്ടെന്നില്ലായിരുന്നു. അത് കണ്ടപ്പോ തൊട്ട് ഒരു പൂച്ചേനോടുള്ളൊരു ഇഷ്ടം വന്നിട്ട് അടുത്ത എൻ്റെ ഒരു കൂട്ടുകാരനോടൊരു പൂച്ചേനെ ചോദിച്ചു വെച്ചിരുന്നു. പക്ഷെ ആ പൂച്ചേനെ കിട്ടിയില്ല. അപ്പം എന്തോ മാതിരി പിന്നെ ഒരു പൂച്ചേനെ എടുത്തുകൊണ്ടുവന്ന്. അത് തീരെ ചെറുതായിരുന്നു. പക്ഷെ അതധികം നിന്നില്ല, പെട്ടെന്ന് ചത്തുപോയി. ഒരു അമ്മല്ലാത്തൊരു പൂച്ച ഉണ്ടായിരുന്നു കുട്ടികൾ. അപ്പം അതിന് ഒന്നിനെ എടുത്തുകൊണ്ടുവന്നു. അത് കൊണ്ടുവന്നാണ് ഇപ്പോൾ ഉള്ളത്. അതാണോ വീട്? സ്വന്തമല്ല, വാടകയ്ക്കാ. അതെയോ? നമ്മളിവിടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് ആ പൂച്ചക്കുട്ടി, നേരത്തെ പറഞ്ഞ ഇതാണ് പൂച്ചക്കുട്ടീൻ്റെ അവസ്ഥ. ഇതിൻ്റെ മേത്ത് മൊത്തം നമ്മുടെ ലക്കീനൊക്കെ പോലെയുള്ള, തക്കുടുവിൻ്റെ മാതിരി ഒന്നുമല്ല, എനിക്ക് തോന്നുന്ന ലക്കീൻ്റെ ഒക്കെ മേലൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ളൊരു ഫംഗസ് ആണ് സംഭവം. അതിന് നന്നായിട്ട് വേദനയാവുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അതിനെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിൻ്റെ ചെവിയിലും കണ്ണിലൊക്കെ തന്നെ ആ ഇൻഫെക്ഷൻ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഇതിൻ്റെ ബോഡീൻ്റെ ഉള്ളിലേക്കും ചിലപ്പോൾ ഈ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് ഈ വെയിലത്ത് വന്നിട്ട് ഇരിക്കുകയാണ്. ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉള്ള പൂച്ചകളും അല്ലെങ്കിൽ പപ്പീസൊക്കെ ഇതുപോലെ വെയിലത്ത് വന്നിരിക്കും. കാരണം വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ അത്രയും അതിനൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാം.
ശരിക്കും നമ്മളെല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. കാരണം ഇതിന് നന്നായിട്ട് വേദന ആവുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ചെവിയിലും ഞാൻ പറഞ്ഞ പോലെ കണ്ണിലൊക്കെ ആ ഫംഗസ് കയറിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ അടുത്ത് വന്ന എല്ലാവരും തന്നെ ഒരുവിധം എങ്ങനെയൊക്കെയോ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടും നമ്മുടെ പരിശ്രമം കൊണ്ടൊക്കെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആൻറ്റി ഫംഗസ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഈ ക്യാറ്റിൻ്റെതും നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് നിതിൻ സാറിന് ഫോട്ടോ ഒക്കെ അയച്ചിട്ട് നമുക്ക് ഇതെന്താ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. എന്തായാലും ചോദിച്ചിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങളൊന്ന് നോക്കട്ടെ കേട്ടോ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. എന്തായാലും നമുക്ക് മാക്സിമം നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമുക്ക് ഇതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം.